ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്നേഹിതൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റിസർച്ച് മെത്തഡോളജിയുടെ സെക്കൻഡ് മൊഡ്യൂളായിട്ടുള്ള ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സ് ആണ്. ഫസ്റ്റ് മൊഡ്യൂൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ സെക്സിസം എന്നൊരു പ്ലേ ലിസ്റ്റ് ഉണ്ട്, അതിൽ കയറിയിട്ട് ആ വീഡിയോ കാണാം. അതിനുശേഷം ഈ സെക്കൻഡ് മൊഡ്യൂൾ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോൾ കഴിഞ്ഞ മൊഡ്യൂളിൽ ഞാൻ കൊടുത്ത നോട്ട് പോലെ തന്നെ ഷോർട്ടായിട്ടുള്ള നോട്ട് തന്നെയാണ് ഈ ഒരു മൊഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നോട്ടാണ്. നമ്മൾ വിശദമായിട്ട് പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു നോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് മൊഡ്യൂളാണ് ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡുകൾ. അപ്പോൾ ഈ ചാപ്റ്ററിൽ പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള റിസർച്ച് മെത്തേഡുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് ക്വാണ്ടിറ്റേറ്റീവ്, എന്താണ് ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡുകൾ എന്ന് നോക്കാം. ഫസ്റ്റ് വൺ ക്വാണ്ടിറ്റേറ്റീവ്. ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ആദ്യ ക്ലാസ്സുകളിലൊക്കെ, അളവിനെ സൂചിപ്പിക്കുന്നതാണ് ക്വാണ്ടിറ്റി എന്നതുകൊണ്ട്. എന്നാൽ ക്വാളിറ്റി എന്നതുകൊണ്ടോ അതിൻ്റെ സവിശേഷത അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ അതുതന്നെയാണ് ഇവിടെയും പറയുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് എന്നത് ഗവേഷണത്തിൻ്റെ അളവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എന്നാൽ ക്വാളിറ്റേറ്റീവ് എന്നത് ഗവേഷണത്തിൻ്റെ ഗുണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡെഫിനിഷൻ, ക്വാളിറ്റേറ്റീവിൻ്റെ ഡെഫിനിഷൻ നോക്കുകയാണെങ്കിൽ സ്ട്രോസ് എന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞതനുസരിച്ചിട്ട് ഒരു സംഖ്യാപരമായ സ്റ്റാറ്റിക്സ് രൂപത്തിൽ വിശകലനം ചെയ്യുന്ന പഠനങ്ങൾ ഒഴികെയുള്ളതാണ് ക്വാളിറ്റേറ്റീവ്. അതായത് സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശകലനങ്ങൾ ഒഴികെയുള്ള ബാക്കി എല്ലതും ക്വാളിറ്റേറ്റീവിൽ പെടുന്നതാണ്. സംഖ്യയായിട്ട് ബന്ധപ്പെടുന്നത് എന്താണ്? ക്വാണ്ടിറ്റേറ്റീവിലാണ് പെടുന്നത്. അപ്പോൾ ആ ഒരു സംഖ്യയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലാത്ത മറ്റേതൊരു റിസർച്ചും ക്വാളിറ്റേറ്റീവിൽ ഉൾപ്പെടുന്നവയാണ്. ഇതിൽ ഇൻ്റർവ്യൂ, പാർട്ടിസിപ്പൻ്റ് ഒബ്സർവേഷൻ എന്നീ രൂപത്തിലൊക്കെയാണ് പ്രധാനമായിട്ടും വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഒരാളെ വ്യക്തി അഭിമുഖങ്ങൾ നടത്തിയിട്ടും അതുപോലെ തന്നെ ഗ്രൂപ്പായിട്ട് ഒബ്സർവേഷൻ നടത്തിയിട്ടൊക്കെയാണ് ഈ ഒരു കാര്യത്തിൽ വിവരങ്ങൾ ശേഖരിക്കുന്നത്, ഈ ഒരു ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ വിവരങ്ങൾ ശേഖരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഈ ഒരു ഗവേഷണം ഉത്തരം കണ്ടെത്താൻ സഹായിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ പെരുമാറ്റം, പരിസ്ഥിതി, മനുഷ്യനിലുള്ള സ്വാധീനം എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. നമുക്ക് അളക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെയല്ലേ മനുഷ്യൻ്റെ പെരുമാറ്റം, മനുഷ്യൻ്റെ പരിസ്ഥിതി, അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യനിലുള്ള സ്വാധീനങ്ങൾ. ഇതൊക്കെ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അളവ് കോല് വെച്ചിട്ട് അളക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ? അല്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ പെടുന്നത്. അത്തരം വിഷയങ്ങളൊക്കെയാണ് ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ പെടുന്നത്. മനസ്സിലായോ? അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച്. സ്ഥിതി വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുന്നതാണ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച്. അത് നമുക്ക് അളക്കാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഒരു സ്ഥിതി വിവര കണക്കുകൾ ഇന്ന അളവ് അല്ലെങ്കിൽ ഇത്ര പേഴ്സൻറ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു അളവ് പറയാൻ കഴിയുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ പെടുന്നത്. അത്തരം വിഷയങ്ങളൊക്കെ മനസ്സിലായോ? ഈ ക്വാണ്ടിറ്റേറ്റീവ് ക്വാളിറ്റേറ്റീവ് നമ്മൾ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ എന്താണ്? ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞത് ഗുണസംബന്ധമായ കാര്യങ്ങളുടെ ഗവേഷണമാണ് ക്വാളിറ്റേറ്റീവ് എന്ന് പറയുന്നത്. ഇതിൽ ഇൻ്റർവ്യൂ, ഒബ്സർവേഷൻ എന്നീ മെത്തേഡുകളിലൂടെയൊക്കെയാണ് ഗവേഷണം നടത്തുന്നത്. വ്യക്തികളുടെ വിവരങ്ങളും അവരുടെ നിഗമനങ്ങളും ഉൾക്കൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ റിസർച്ച് നടത്തുന്നത്. അതുപോലെ തന്നെ ഇതിൽ വിശദമായിട്ടുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇൻ്റർവ്യൂ, ഒബ്സർവേഷനൊക്കെ നടത്തുന്നത് വഴി നമുക്കൊരു ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വിവരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഗുണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഗവേഷണം നടത്തുന്നത്? അതായത് നമുക്ക് അളക്കാൻ കഴിയാത്ത എന്തൊരു കാര്യം നമ്മൾ ക്വാളിറ്റേറ്റീവ് റിസർച്ചിലാണ് നമ്മൾ അളക്കുന്നത്, സോറി ഗവേഷണം നടത്തുന്നത്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ, ഒബ്സർവേഷൻ മെത്തേഡിലൂടെയൊക്കെയാണ് ഈ ക്വാളിറ്റേറ്റീവ് ഗവേഷണത്തിൽ നമ്മൾ കാര്യങ്ങൾ ശേഖരിക്കുന്നത്. അടുത്തത് വ്യക്തികളുടെ വിവരങ്ങളും അവരുടെ നിഗമനങ്ങളും ഉൾക്കൊണ്ടതാണ് ക്വാളിറ്റേറ്റീവ് റിസർച്ച്. കൂടാതെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ഈ ഒരു ക്വാളിറ്റേറ്റീവ് റിസർച്ചിലൂടെ ലഭിക്കുന്നുണ്ട്. ഇനി ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചോ അളവ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ വരുന്നത്. ക്വസ്റ്റ്യനെയർ, സർവേ എന്നീ മാർഗങ്ങളിലൂടെയൊക്കെയാണ് വിവരശേഖരണം നടത്തുന്നത്. ഇതിലൂടെ ചുരുങ്ങിയ വിവരങ്ങൾ, അതായത് അധികം വിശാലമായിട്ടുള്ള വിവരങ്ങളല്ലാതെ നമുക്ക് അത്രയും ആവശ്യപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യനെയർ ആണെങ്കിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ട് ആരുടെ അടുത്താണ് നമ്മൾ വിവരം ശേഖരിക്കാൻ വേണ്ടി വിചാരിച്ചത് അവരുടെ അടുത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അവർ ആ ഒരു ക്വസ്റ്റ്യന് മാത്രം ആൻസർ ചെയ്തിട്ടാണ് തരുന്നത്. അതിനപ്പുറത്തേക്ക് ഉള്ള കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. അതുപോലെ തന്നെ സർവേ ആണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് അവർ ഉത്തരം നൽകുന്നത്. അപ്പോൾ എന്താണ്, നമുക്ക് ആ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. മറ്റതിന് പുറമെയുള്ള നമ്മൾ ക്വസ്റ്റ്യൻ്റെ അപ്പുറത്തേക്കുള്ള വിശാലമായിട്ടുള്ള കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. എന്നാൽ ക്വാളിറ്റേറ്റീവിലാണെങ്കിലോ, നമ്മൾ ഇൻ്റർവ്യൂ നടത്തുന്ന വഴിയും ഒബ്സർവേഷനിലൂടെയൊക്കെ നമുക്കെന്താണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ടോപ്പിക്കാണ് സെൻസസ് ആൻഡ് പോപ്പുലേഷൻ സർവേ. സെൻസസ് എന്താണ്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, കഴിഞ്ഞ വിഷയങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരു രാജ്യത്തിലെ ജനസംഖ്യ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സെൻസസ് എന്ന് പറയുന്നത്. പോപ്പുലേഷൻ സർവേ എന്ന് പറഞ്ഞാലോ, സർവേയിലൂടെ ജനസംഖ്യ കണ്ടെത്തുന്നതാണ് പോപ്പുലേഷൻ സർവേ എന്ന് പറയുന്നത്. അപ്പോൾ സെൻസസ് ആൻഡ് പോപ്പുലേഷൻ സർവേ എന്താണ്? സെൻസസ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ ജനസംഖ്യ കണ്ടെത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മാർഗമാണ് സെൻസസ് എന്ന് പറയുന്നത്. അത് ഒരു വ്യക്തിയുടെ എല്ലാ വിവരങ്ങളും ആ ഒരു സെൻസസിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രായം, ലിംഗം, ജാതി, മതം, എല്ലാ കാര്യങ്ങളും, വിദ്യാഭ്യാസം അടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു സർവേയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ പോപ്പുലേഷൻ സർവേ എന്ന് പറഞ്ഞാൽ സർവേയിലൂടെ നമുക്ക് ഒരു ജനസംഖ്യ കണ്ടെത്തുന്നതിനെയാണ് പോപ്പുലേഷൻ സർവേ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മൂന്ന് തരത്തിലുണ്ട്. ഫസ്റ്റ് വൺ ക്രോസ് സെക്ഷണൽ സർവേ. ക്രോസ് സെക്ഷണൽ സർവേ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു നിശ്ചിത സമയത്തെ മാത്രം ജനസംഖ്യ പരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ശേഖരിക്കുക എന്നതാണ്. ഒരു നിശ്ചിത സമയത്തെ മാത്രം ജനസംഖ്യ, ഇത് ഇത്ര കാലയളവ് അല്ലെങ്കിൽ ഇത്ര വർഷത്തേക്കുള്ള ഒരു ജനസംഖ്യ മാത്രം കണക്കാക്കുന്നതാണ് ക്രോസ് സെക്ഷണൽ സർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു പ്രദേശത്തെ അസുഖം ബാധിച്ചാൽ ആ പ്രദേശത്ത് എത്ര ആളുകൾ മരണപ്പെട്ടു, എത്ര ആളുകൾ അസുഖം ബാധിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങൾ ശേഖരിക്കലാണ് ഈ ഒരു ക്രോസ് സെക്ഷൻ സർവേ എന്ന് പറയുന്നത്. ഒരു നിശ്ചിത സമയത്തെ മാത്രം, അല്ലെങ്കിൽ ആ ഒരു അസുഖം ബാധിച്ച ആ ഒരു സമയത്തെ മാത്രം ജനസംഖ്യ കണക്കാക്കുന്ന ആ ഒരു പ്രോസസ്സ്. ഇത് ടെലിഫോണിക് ഇൻ്റർവ്യൂ, ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അത് ഫോണിലൂടെ വിവരങ്ങൾ വിളിച്ച് അന്വേഷിക്കാം, അല്ലെങ്കിൽ നേരിട്ട് പോയിട്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെയാണ് നമ്മൾ ആ ഒരു വിവരങ്ങൾ കളക്ട് ചെയ്യുന്നത്. അടുത്തതാണ് ലോങ്ങിറ്റ്യൂഡിനൽ സർവേ, രേഖാംശമായിട്ടുള്ള സർവേ. ഒരു പ്രത്യേക സമയപരിധി ഇല്ലാതെയുള്ള വിവരശേഖരണ രീതിയാണ് ലോങ്ങിറ്റ്യൂഡിനൽ സർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗവേഷകൻ്റെ ഇഷ്ടപ്രകാരം വിവരശേഖരണം നടത്താൻ സാധിക്കുന്നുണ്ട്. ക്രോസ് സെക്ഷണൽ സർവേയിൽ ഒരു നിശ്ചിത സമയത്തെ മാത്രം ജനസംഖ്യയായിരുന്നു, ഒരു അസുഖം ബാധിച്ചാൽ ആ ഒരു സമയത്തെ മാത്രം. എന്നാൽ ലോങ്ങിറ്റ്യൂഡിനൽ സർവേയിലാണെങ്കിൽ ഒരു പ്രത്യേക സമയപരിധി ഒന്നും ഇല്ലാത്തുള്ള വിവരശേഖരണ രീതിയാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഒരു ഗവേഷകൻ ആ ഒരു സ്ഥലത്ത് പോയിട്ട് വിവരങ്ങൾ ശേഖരിക്കാം. അത്തരത്തിലുള്ളൊരു സർവേയാണ് ലോങ്ങിറ്റ്യൂഡിനൽ സർവേ. ഈ ലോങ്ങിറ്റ്യൂഡിനൽ സർവേ മൂന്ന് തരമുണ്ട്. ഏതൊക്കെയാണ്? ട്രെൻഡ് സ്റ്റഡി, പാനൽ സ്റ്റഡി, കൊഹോർട്ട് സ്റ്റഡി. അതിൽ ട്രെൻഡ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജനവിഭാഗത്തിൽ നിന്ന് വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത വിവരശേഖരണം നടത്തുന്ന രീതിയാണ് ട്രെൻഡ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഒരു ജനവിഭാഗത്തിൽ നിന്നും വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത വിവരശേഖരണം നടത്തുന്ന രീതി. ഓക്കെ, ഈ പാനൽ സ്റ്റഡി എന്ന് പറഞ്ഞാലോ, വ്യത്യസ്ത സമയങ്ങളിൽ ഒരു ജനവിഭാഗത്തിൽ നിന്ന് വിവരശേഖരണം നടത്തുന്ന രീതി രണ്ടും മാറിപ്പോകരുത്. ട്രെൻഡ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജനവിഭാഗത്തിൽ നിന്ന് വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത വിവരശേഖരണം നടത്തുന്ന രീതിയാണ് ട്രെൻഡ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പാനൽ സ്റ്റഡി വ്യത്യസ്ത സമയങ്ങളിൽ ഒരു ജനവിഭാഗത്തിൽ നിന്നും വിവരശേഖരണം നടത്തുന്ന രീതി. ഈ കോഹോർട്ട് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ അറിവുള്ള ആളുകളുമായിട്ട് വ്യത്യസ്ത സമയങ്ങളിൽ അവരിൽ നിന്ന് വിവരശേഖരണം നടത്തുന്ന രീതിയാണ് കോഹോർട്ട് സ്റ്റഡി എന്ന് പറയുന്നത്. ഇപ്പം ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ അറിവുള്ളൊരു ആളുമായിട്ട് വിവരശേഖരണം നടത്തുന്ന രീതി. ഇനി മൂന്നാമത്തെ സർവേ തരാണ് കോറിലേഷണൽ മെത്തേഡ്. ഏതെങ്കിലും രണ്ട് ഡാറ്റകളെ പരസ്പരം ബന്ധപ്പെടുത്തിയുള്ള സർവേയാണ് കോറിലേഷണൽ സർവേ എന്നത് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഡാറ്റകളെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഡാറ്റകളെ പരസ്പരം ബന്ധപ്പെടുത്തിയിട്ട് റിസർച്ച് നടത്തുക, ആ രീതിക്കാണ് കോറിലേഷണൽ സർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം പറയാണ്ട് രണ്ട് ഗ്രാമത്തിൽ അവരുടെ ജീവിത രീതിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സർവേ. ഒരു ഗ്രാമത്തിലെ രീതികളായിരിക്കില്ല, മറ്റൊരു ഗ്രാമത്തിലുണ്ടായിരിക്കാം. അപ്പോൾ ആ രണ്ട് ഗ്രാമങ്ങളിലും കൂടി വിവരങ്ങൾ ശേഖരിച്ച് രണ്ടും പരസ്പരം ബന്ധപ്പെടുത്തി പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു സർവേ നടത്തുന്ന രീതിയാണ് കോറിലേഷണൽ സർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇരുഭാഗം സ്റ്റഡി മെറ്റീരിയലിൽ മറ്റ് കുറച്ച് ടോപ്പിക്കുകളും ചിലപ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ എന്നാലും ഞാൻ ഇതിൽ ആ ഒരു മൊഡ്യൂളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ എക്സാമിന് പോകുമ്പം ആ ഒരു മെറ്റീരിയലും കൂടി ഒന്ന് നോക്കിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഞാൻ നോട്ട് തന്നിട്ടുള്ള കാര്യങ്ങൾ നോക്കി എസ്സേ വരാൻ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ഒന്ന് നോക്കി വയ്ക്കാം. ഓക്കെ, നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പോപ്പുലേഷനൊക്കെ, പോപ്പുലേഷൻ സർവേ ഒക്കെ എന്താണ്, നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ വരുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ്, നമുക്ക് ഈ ഒരു പോപ്പുലേഷൻ്റെ അളവ്, ജനസംഖ്യ അളക്കാൻ കഴിയില്ലേ, ഒരു പ്രദേശത്ത് ഇത്ര ജനസംഖ്യയാണ് അല്ലെങ്കിൽ ജനസംഖ്യ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു അളവ് സംബന്ധമായിട്ട് വരുന്ന കാര്യങ്ങളാണ് പോപ്പുലേഷനൊക്കെ. അപ്പം നമുക്കത് അളക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് ക്വാണ്ടിറ്റേറ്റീവിലാണ് വരുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ക്വാളിറ്റേറ്റീവ് റിസർച്ചിനെ കുറിച്ചാണ്. ഇതിൽ വരുന്ന മെത്തേഡ്സാണ് കേസ് സ്റ്റഡി, എത്നോഗ്രാഫി, ലൈഫ് ഹിസ്റ്ററി ഒക്കെ. അപ്പം എന്താണ് കേസ് സ്റ്റഡി? ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആഴത്തിലുള്ള പഠനമാണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു കേസ് സ്റ്റഡി നടത്തുന്നത് ഏതെല്ലാം രീതിയിലാണ്? ഇൻ്റർവ്യൂ മെത്തേഡ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഒബ്സർവേഷൻ മെത്തേഡ്, ക്വസ്റ്റ്യനെയർ എന്നീ വഴികളിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു കേസ് സ്റ്റഡിയിൽ വിവരശേഖരണം നടത്താം. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനെയാണ് കേസ് സ്റ്റഡി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് എത്നോഗ്രാഫി. ഒരു സമൂഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവേഷണം നടത്തുകയാണ് എത്നോഗ്രാഫി. സംസ്കാരമൊക്കെ നമുക്ക് അളക്കാൻ കഴിയാത്ത കാര്യങ്ങളാണല്ലേ. അപ്പോൾ അതൊക്കെ എന്തിലാണ് വരിക? ക്വാളിറ്റേറ്റീവിലാണ് വരിക. അപ്പോൾ ആ ഒരു സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ ഗവേഷണം നടത്തുന്ന രീതിയാണ് എത്നോഗ്രാഫി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂയിലൂടെയോ അല്ലെങ്കിൽ പാർട്ടിസിപ്പൻ്റ് ഒബ്സർവേഷനിലൂടെയൊക്കെ നടത്താൻ സാധിക്കുന്നു. എന്താണ് നമുക്ക് മുഖാമുഖം, അല്ലെങ്കിൽ ആ ഒരു സമൂഹം ഏത് സമൂഹത്തെക്കുറിച്ചാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു സമൂഹത്തിൽ പോയിട്ട് അവരുമായിട്ട് ഇൻ്റർവ്യൂ നടത്തുകയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൾച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നിരീക്ഷിച്ച് പഠിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ദ്വീപിനെ കുറിച്ചുള്ള പഠനം, ആ ദ്വീപിലെ വ്യക്തികളുടെ ജീവിതം, അവരുടെ സംസ്കാരം, കൾച്ചർ, പിന്നെന്താണ് അവരുടെ ഭക്ഷണശൈലി തുടങ്ങിയിട്ടുള്ള അവരുടെ സംബന്ധമായിട്ടുള്ള എല്ലാ രീതികളും നമ്മൾ ഒന്നുകിൽ അവരുമായിട്ട് ചോദിച്ചറിയാൻ ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നിരീക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള പഠനമാണ് എത്നോഗ്രാഫിയിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് ലൈഫ് ഹിസ്റ്ററി. ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള പഠനമാണ് ലൈഫ് ഹിസ്റ്ററിയിൽ പറയുന്നത്. ഇപ്പം ഗാന്ധിജിയെ കുറിച്ചുള്ള പഠനം എന്താണ്? ലൈഫ് ഹിസ്റ്ററിയാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് അളക്കാൻ കഴിയില്ല, അത് പ്രത്യേകം ഓർത്ത് വയ്ക്കുക കേട്ടോ. ഗാന്ധിജിയെ കുറിച്ചുള്ള പഠനമൊക്കെ നമുക്ക് അളക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. ഇതൊക്കെ ക്വാളിറ്റേറ്റീവിൽ വരുന്നതാണ്. ആ വ്യക്തി സമൂഹത്തിൽ കൊണ്ടുവന്ന നല്ല പ്രവർത്തനങ്ങൾ, പരിഷ്കാരങ്ങൾ എന്നിവയൊക്കെ പഠിക്കലൊക്കെ ഈ ഒരു ലൈഫ് ഹിസ്റ്ററിയിൽ പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സെക്കൻഡ് മൊഡ്യൂളിൽ മെയിനായിട്ട് പറയുന്നത്. പറഞ്ഞ പോലെ നിങ്ങൾ എക്സാമിന് പോണതിന് മുന്നേ നിങ്ങളെ സ്റ്റഡി മെറ്റീരിയലും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോവാ. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എസ് എ ടൈപ്പ് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. 2-3 മാർക്സിന് വരാം, അതുപോലെ തന്നെ 5 മാർക്സിനും 10 മാർക്സിനും ഒക്കെ എസ് എ വരാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. ഇതിൽ വരുന്ന നെക്സ്റ്റ് ടോപ്പിക്കാണ് അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ഓഫ് ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ. ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവുമായിട്ടുള്ള ഡാറ്റ അല്ലെങ്കിൽ റിസർച്ചിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് നോക്കാം. ഇതിൽ ഫസ്റ്റ് ഞാൻ പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൻ്റെ അഡ്വാൻറ്റേജസിനെ കുറിച്ചിട്ടാണ്. ക്രമരഹിതമായിട്ട് തിരഞ്ഞെടുത്ത ഒരു വലിയ സാമ്പിൾ ഇതിൽ ഉൾപ്പെടുത്തത് കൊണ്ട് തന്നെ അളവ് കണ്ടെത്തലുകൾ മുഴുവൻ ജനസംഖ്യയിലേക്കോ ഉപജനസംഖ്യയിലേക്കോ എക്സ്ട്രാപ്പോളേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതായത് മാറാൻ സാധ്യതയുണ്ട്. പഠനത്തിൻ്റെ സാധുതയെ സഹായിക്കുന്ന SPSS പോലുള്ള സ്റ്റാറ്റിക്കൽ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നതിലൂടെ സാമ്പിളിംഗ് കൂടാതെ ഡാറ്റ വിശകലനത്തിന് കുറച്ച് സമയമെടുക്കും. ക്വാണ്ടിറ്റേറ്റീവ് ഗവേഷണം വേരിയബിളുകൾ അടങ്ങി അളക്കുന്നതിനായിട്ടുള്ള പോസിറ്റിവിറ്റി മാതൃകയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരിക്കും. ഇത് ഉയർന്ന വസ്തുതയും കൃത്യതയും ഉറപ്പാക്കുന്നു. ഇത് ചെലവ് കുറഞ്ഞതും വേഗതയേറിയതും എളുപ്പമുള്ളതുമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നുണ്ട്. ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയുടെ അഡ്വാൻറ്റേജസ് ആണ്. ഇനി ഡിസഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ മുകളിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഗുണങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അളവ് ഗവേഷണത്തിനും പരിധികളുണ്ട്. ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയ്ക്കും പരിധികളുണ്ട്. പോസിറ്റിവിറ്റി ഗവേഷണ മാതൃക സമൂഹത്തിൽ സാമൂഹിക പ്രതിഭാസങ്ങളിലെ പാരമ്പര്യ വ്യാഖ്യാനങ്ങളെ അവഗണിക്കുന്നുണ്ട്. ആഴത്തിലുള്ള അന്തർലീനമായിട്ടുള്ള അർത്ഥങ്ങളും വിശദീകരണങ്ങളും നിർണ്ണയിക്കുമ്പോൾ അത് അടയാളപ്പെടുത്തുന്നു. അളവ് ഗവേഷണത്തിൻ്റെ മറ്റൊരു പോരായ്മ എന്ന് പറയുന്നത്
സാമൂഹിക യാഥാർത്ഥ്യം എങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ശാശ്വതമാവുകയും ചെയ്യുന്നു എന്നതാണ്. അതുപോലെ തന്നെ ആളുകൾ അവരുടെ സ്വന്തം പ്രവർത്തനങ്ങളും മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളും എങ്ങനെ മനസ്സിലാക്കുന്നു എന്നും പോസിറ്റിവിസത്തിന് കണക്കാക്കാൻ കഴിയില്ല എന്നതാണ് അടുത്ത ദോഷമായിട്ട് കണക്കാക്കുന്നത്. അളവ് ഗവേഷണങ്ങൾ മറ്റൊരു പോരായ്മ. മറ്റൊരു പ്രതിഭാസത്തിൻ്റെ സ്നാപ്പ് ഷോട്ട് പിടിച്ചെടുക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. അത് മറ്റൊരു പ്രതിഭാസത്തെ കാണാനും മനസ്സിലാക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനുള്ളൊരു കഴിവ് ഈ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിനുണ്ട്. ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയുടെ അടുത്ത ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡാറ്റ ശേഖരിക്കുമ്പോൾ ഗവേഷകരും പങ്കാളിയും തമ്മിൽ നേരിട്ട് ബന്ധമില്ലാത്തതിനാൽ ഉയർന്ന നിയന്ത്രണ സാഹചര്യങ്ങൾ പ്രതികരിക്കുന്നവരുടെ അനുഭവങ്ങളുടെയും അഭിപ്രായങ്ങളെയും ക്വാണ്ടിറ്റേറ്റീവ് ഗവേഷണ മാതൃക അവഗണിക്കുന്നു. തൽഫലമായിട്ട് ഡാറ്റ ശേഖരിക്കാനുള്ള പ്രക്രിയ വസ്തുനിഷ്ഠമായി മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയിലൂടെ ആ വിവരശേഖരണം നടത്തുമ്പോൾ എന്താണ്, ശേഖരിക്കുന്ന ആളും അത് പറയുന്ന ആളും തമ്മിൽ ഒരു ശരിയായിട്ടുള്ള ഒരു പങ്കാളിത്തം ഇല്ല. നേരിൽ കണ്ടല്ലോ സംസാരിക്കുന്നത്, അപ്പോൾ ആ ഒരു പങ്കാളിത്തം ഇല്ല. അപ്പോൾ ഇത് അവരുടെ ആ ഒരു ഇൻ്റർവ്യൂയിലോ അല്ലെങ്കിൽ ആ ഒരു മറുപടിയിലോ വ്യക്തമാവുന്നുണ്ട്. അടുത്തത് ഈ ഒരു ക്വാളിറ്റേറ്റീവ് ഡാറ്റയുടെ അഡ്വാൻറ്റേജസ് ആണ്. നേരത്തെ ക്വാണ്ടിറ്റേറ്റീവ് ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ക്വാളിറ്റേറ്റീവ് ഡാറ്റയുടെ അല്ലെങ്കിൽ ക്വാളിറ്റേറ്റീവ് റിസർച്ചിൻ്റെ അഡ്വാൻറ്റേജസ്. ഗുണപരമായ ഗവേഷണ രീതികൾ നടപടിക്രമങ്ങളും ഉപയോഗിക്കുന്നതിന് നിരവധി ഗുണങ്ങളുണ്ട്. ആരംഭിക്കുന്നതിന് ഗുണപരമായ ഗവേഷണം പങ്കെടുക്കുന്നവരുടെ വികാരങ്ങൾ, അഭിപ്രായങ്ങൾ, അനുഭവങ്ങൾ എന്നിവ കട്ടിയുള്ള വിവരശേഖരണം സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം വിശകലനം ചെയ്യുകയും ഭാഷാ പരിശോധന കാര്യത്തിൽ ഗുണപരമായിട്ടുള്ള പഠന കണ്ടെത്തലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിവര പ്രോസസ്സിങ്ങും പ്രകടനവും തമ്മിലുള്ള കൃത്യവും വിശദവുമായിട്ടുള്ള ബന്ധം വെളിപ്പെടുത്തുന്നുണ്ട്. ഭാഷാ മൂല്യനിർണയ രൂപകൽപ്പന, ഭരണം, വ്യാഖ്യാനം എന്നിവയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ ഈ ഒരു ക്വാളിറ്റേറ്റീവ് ഡാറ്റയ്ക്ക് കഴിയും. അടുത്തത് ഗുണപരമായിട്ടുള്ള ഗവേഷണ സമീപനങ്ങൾ, അതായത് ക്വാളിറ്റേറ്റീവ് റിസർച്ച്. ചില സന്ദർഭങ്ങളിൽ മനുഷ്യ അനുഭവത്തെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള ധാരണ നടത്തുന്നുവെന്ന് ചിലർ അവകാശപ്പെടുന്നുണ്ട്. ജ്ഞാനശാസ്ത്രപരമായിട്ട് വീക്ഷണങ്ങൾ, ഗവേഷണ രീതികൾ, മാനുഷിക അനുഭവങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള വ്യാഖ്യാന ഉപകരണങ്ങൾ എന്നിവയുടെ വിശാലമായിട്ടുള്ള ശ്രേണി ഉൾക്കൊള്ളുന്ന ഒരു ഇൻ്റർ ഡിസിപ്ലിനറി മേഖലയായിട്ട് ഈ ഒരു ക്വാളിറ്റേറ്റീവ് റിസർച്ചിനെ നമുക്ക് ഉൾപ്പെടുത്താം. വ്യാഖ്യാന ഗവേഷണം, സമീപന പ്രത്യയശാസ്ത്ര ഗവേഷണം തുടങ്ങിയിട്ടുള്ള പ്രത്യേക കേസുകൾ അല്ലെങ്കിൽ സംഭാവനകളുടെ പഠനം, വിവിധ ആളുകളുടെ ശബ്ദങ്ങൾ, അർത്ഥതലങ്ങൾ, സംഭാവനകൾ എന്നിവ മനസ്സിലാക്കുന്നതിനുള്ള കഴിവുണ്ട് ഈ ഒരു ക്വാളിറ്റേറ്റീവ് റിസർച്ചിന്. അടുത്തത് ക്വാളിറ്റേറ്റീവ് ഡാറ്റയുടെ ഡിസഡ്വാൻറ്റേജസ് ആണ്. മുകളിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന അനുകൂലങ്ങൾ മാറ്റി നിർത്തിയാൽ ചില ദോഷങ്ങൾ ഈ ഒരു ക്വാളിറ്റേറ്റീവ് റിസർച്ചിനും ഉണ്ട്. ഗുണപരമായിട്ടുള്ള ഗവേഷണ രീതികൾ പലപ്പോഴും അർത്ഥതലങ്ങളിലും അനുഭവങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് അനുകൂലമായ സന്ദർഭോചിതമായിട്ടുള്ള സംവേദനക്ഷമതയെ അവഗണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, പങ്കെടുക്കുന്നവരുടെ അനുഭവങ്ങൾ കണ്ടെത്താനും വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാനും ഒരു പ്രതിഭാസമായിട്ടുള്ള സമീപനം ലക്ഷ്യമിടുന്നു. രണ്ടാമത്, ഒരു ഗുണപരമായിട്ടുള്ള രീതി ഫലങ്ങൾ നയരൂപീകർത്താക്കൾ സംശയത്തോടെ വീക്ഷിച്ചേക്കാം. ഗുണപരമായിട്ടുള്ള രീതിയുടെ ഫലങ്ങൾ നയരൂപീകരണകർത്താക്കൾ എന്താണ് സംശയത്തോടെ വീക്ഷിച്ചേക്കാം. കൂടാതെ തികച്ചും ഗുണപരമായിട്ടുള്ള ഗവേഷണം പരിഗണനയിലുള്ള വേരിയബിളുകളുടെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള സന്ദർഭങ്ങളെ അവഗണിക്കാം. അടുത്തത് പറയുന്നത്, ഗവേഷണ രീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ സാമ്പിളുകൾ വലുപ്പം മുതൽ ഗവേഷണ ജനവിഭാഗം സാമാന്യവൽക്കരണത്തിൻ്റെ ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ചെറിയ സാമ്പിൾ വലുപ്പം കാരണം മറ്റ് സാഹചര്യങ്ങളിലേക്ക് വിശാലമായിട്ടുള്ള സാമാന്യവൽക്കരണം അവകാശപ്പെടാൻ പഠന ഫലങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഡാറ്റ വ്യാഖ്യാനവും വിശകലനവും ഫലമായി കൂടുതൽ ബുദ്ധിമുട്ടുള്ളതോ സങ്കീർണതോ ആയേക്കാം ഇത്തരത്തിലുള്ള ഡാറ്റ കളക്ഷൻസ്. അവസാനമായിട്ട്, ഒരു കേസ് അന്വേഷണങ്ങൾക്ക് വളരെ സമയമെടുക്കും. കൂടാതെ
നിഗമനങ്ങൾ ഒരു വിശാലമായ ജനവിഭാഗത്തിന് മാത്രം സാമാന്യവൽക്കരിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇതിൻ്റെ അവസാനത്തെ ഫീച്ചേഴ്സായിട്ട് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജസായിട്ട് കണക്കാക്കുന്നത്. അടുത്തത് ക്വാളിറ്റേറ്റീവ് ഡാറ്റയും ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയും നമ്മളുടെ ഡിഫറൻസാണ് പറയുന്നത്. ക്വാളിറ്റേറ്റീവിൽ പറയുന്നത് ഫോക്കസ് ഗ്രൂപ്പുകൾ, ഘടനാരഹിതമോ ആഴത്തിലുള്ളതോ ആയ അഭിമുഖങ്ങൾ, വ്യത്യസ്ത തരം തീരുമാനങ്ങൾ എടുക്കാനുള്ള ഡോക്യുമെൻ്റ് മൂല്യനിർണ്ണയം എന്നിവയാണ് ഇതിലുപയോഗിക്കുന്ന രീതികൾ എന്ന് പറയുന്നത്. ക്വാളിറ്റേറ്റീവിൽ ഉപയോഗിക്കുന്ന രീതികൾ ഏതൊക്കെയാണ്? ഫോക്കസ്ഡ് ഗ്രൂപ്പുകൾ, ഘടനാരഹിതമായിട്ടുള്ള ആഴത്തിലുള്ള പഠനം, വ്യത്യസ്ത തരം തീമുകൾക്കായിട്ടുള്ള ഡോക്യുമെൻ്റുകൾ മൂല്യനിർണ്ണയം എന്നിവയൊക്കെ. എന്നാൽ ക്വാണ്ടിറ്റേറ്റീവിൽ വരുന്നതോ സർവേ, അഭിമുഖങ്ങൾ, അളവുകൾ, നിരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. സംഖ്യാപരമായിട്ടുള്ള ഏതൊരു കാര്യം വരുന്നത് ക്വാണ്ടിറ്റേറ്റീവിലാണ്. ഓക്കെ, അടുത്തത് ക്വാളിറ്റേറ്റീവിൻ്റെ പറയുകയാണെങ്കിൽ സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ അനുമാനങ്ങൾ രൂപീകരിക്കുന്നതിൽ ഒരു പ്രധാന ഇൻഡക്റ്റീവ് രീതിയാണ് ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറയുന്നത്. എന്നാൽ ക്വാളിറ്റേറ്റീവിൽ വരുന്നത് സിദ്ധാന്തത്തിൻ്റെ മുൻകൂട്ടി നിശ്ചയിച്ച ആശയങ്ങൾ, നിർമ്മിതികൾ, അനുമാനങ്ങൾ എന്നിവ പരീക്ഷിക്കുന്നതിനുള്ള ഏറ്റവും കൂടുതൽ കഴിവാണ് ക്വാളിറ്റേറ്റീവ് ഡാറ്റയിൽ പറയുന്നത്. ക്വാണ്ടിറ്റേറ്റീവിൽ പറയുന്നത് സിദ്ധാന്തത്തിൻ്റെ മുൻകൂട്ടി നിശ്ചയിച്ച ആശയങ്ങൾ, നിർമ്മിതികൾ എന്നിവയൊക്കെ പരീക്ഷിക്കുന്നതിനുള്ള കഴിവ്. ഓക്കെ, അടുത്തത് കൂടുതൽ ആത്മാർത്ഥമായതാണ് ആത്മനിഷ്ഠമായതാണ് ഗുണപരമായിട്ടുള്ള രീതി. ഒരു പ്രശ്നം അല്ലെങ്കിൽ സാഹചര്യം അത് അനുഭവിക്കുന്നതിൻ്റെ വീക്ഷണകോണിൽ നിന്ന് വിവരിക്കുകയാണ് ക്വാളിറ്റേറ്റീവ് ഡാറ്റ വ്യക്തമാക്കുന്നത്. എന്നാൽ ക്വാണ്ടിറ്റേറ്റീവിലോ കൂടുതൽ വസ്തുനിഷ്ഠമായിരിക്കും. ക്വാളിറ്റേറ്റീവ് ആത്മനിഷ്ഠമാണെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് വസ്തുനിഷ്ഠമായിരിക്കും. നിരീക്ഷിച്ച പ്രശ്നങ്ങളിലോ സാഹചര്യങ്ങളിലോ ഒരു പ്രോഗ്രാമിൻ്റെ അനന്തരഫലങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് തന്നെ ഒരു അടിസ്ഥാനത്തിലുള്ളതാണെന്ത് ഇതിലുള്ള ഡാറ്റകൾ. എന്നാൽ ക്വാളിറ്റേറ്റീവിലോ ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്. ക്വാളിറ്റേറ്റീവിൽ കുറച്ച് സാമാന്യവൽക്കരണമാണ് നടക്കുന്നത്, അധികം സാമാന്യവൽക്കരണം നടക്കില്ല, ചെറിയ രീതിയിലാണ് ക്വാളിറ്റേറ്റീവിൽ സാമാന്യവൽക്കരണം നടക്കുന്നത്. എന്നാൽ ക്വാണ്ടിറ്റേറ്റീവിൽ കൂടുതൽ സാമാന്യവൽക്കരണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സെക്കൻഡ് മൊഡ്യൂളിൽ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് പോകുമ്പോൾ മെറ്റീരിയലും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ നോട്ടിൽ തന്ന കാര്യങ്ങളൊക്കെ എസ്ഐക്കൊക്കെ ചോദിക്കുന്ന എന്തായാലും ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക അവർക്കും കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.